This is the future. നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ സുജിത്വാidyan. ഇന്ന് ഞങ്ങൾ ആലപ്പിയിലേക്ക് പോവാണ്, മാരാറിയിലേക്ക്. നിക്കിൻ്റെ 100K സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുജിത്തേട്ടാ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ലൈവ് കൗണ്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ആലപ്പിയിലേക്ക് യാത്ര ചെയ്യാം. പോകുന്ന വഴിക്ക് കാർത്തികനെ പിക്ക് ചെയ്യണം. അവരെ പിക്ക് ചെയ്ത് നമുക്ക് പോകാം. നമുക്ക് യാത്രയുടെ ഒരു ചെറിയൊരു ബീറോൾ ഞങ്ങൾ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ മാരാരിയിലെത്തും. ഞങ്ങളങ്ങനെ ഈ ട്രാഫിക്കൊക്കെ താണ്ടി അങ്ങ് എത്തിയപ്പോഴത്തേക്ക് ഈവനിങ് എപ്പോഴത്തേക്ക് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരുന്നു. നിക്കെല്ലാവരെയും അങ്ങോട്ട് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. tastecruiser പുള്ളിക്കാണ് ഞാൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു. പക്ഷെ എന്നാലും പുള്ളി റെഡിയാണ്. പുള്ളിയും ചേച്ചിയും കൂടി വന്നിട്ടുണ്ട്. സുജിത്തേട്ടാ എന്താണ് വിശേഷം? സുഖം. പിന്നെ നീ വിളിക്കും വരാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് ഇന്ന് സുജിത്തേട്ടന്റെ വക ഒരു സ്പെഷ്യൽ സാധനം. നമ്മൾ ലൈവായിട്ട് കടലിൽ പിടിച്ചിട്ട് ലൈവ് ഗ്രില്ലിംഗ് ഉണ്ട് ഫിഷ്. സുജിത്തേട്ടന്റെ സ്പെഷ്യൽ. സുജിത്തേട്ടാ നമുക്ക് 2 വെറൈറ്റി ഒക്കെ ആക്കാൻ പറ്റും. പിന്നെന്താ, അതാണ് വെറൈറ്റി തരാം. ബാർബിക്യൂ ചെയ്യാനുള്ള ഗ്രിൽ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ കനൽ ഇപ്പോൾ ഉണ്ടാക്കുക മാത്രമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കനൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ റിസോർട്ടിൻ്റെ ഓണർ പറയുന്നത് നമുക്ക് പോയി വല വലിക്കണമെന്ന്. മീനുകൾ ഇതിനകത്ത് സ്റ്റക്കായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വല വലിച്ച് കരയ്ക്കെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്തുള്ള മീൻ കൊണ്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷേ എന്തായാലും അവർ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ. ഇപ്പം നമുക്ക് അവരോട് കൂടി ആ മീൻ അതിനകത്ത് നിന്ന് എടുക്കാൻ സഹായിക്കാം അവരെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ്റെ എന്തെങ്കിലും പ്രിപ്പറേഷൻ ചെയ്യാം. ആക്ച്വലി പ്ലാൻ എന്ന് പറഞ്ഞിരുന്നത് ഫിഷ് എടുത്ത് ഗ്രില്ല് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്കിന്ന് ക്യാച്ച് ചെയ്ത ഫിഷ്, കിട്ടിയ ഫിഷ് എന്ന് പറയുന്നത് ചെറിയ കുഞ്ഞു കുഞ്ഞു ഫിഷ് നിങ്ങൾ കണ്ടല്ലോ. അത് വെച്ച് നമുക്ക് മാരിനേറ്റ് ചെയ്ത് അതിനെ ഗ്രില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊന്ന് ചിക്കൻ ചെയ്യാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഞാനൊരു ഗ്രീൻ മസാലയാണ് ചെയ്യുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ കാണാനേ. ഈ പച്ചമുളകും കറിവേപ്പിലയും കൂടെ പേസ്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്. അതിലെടുക്കിടാം. അതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു, കുരുമുളക് പൊടി, അതേപോലെ നമ്മുടെ ഗരം മസാല, ഇതെല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിലേക്ക് നമ്മൾ ഉപ്പ് ഇട്ടത്. ഉപ്പ് ആവശ്യത്തിനനുസരണം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ടാൽ മതി. അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നോർമലി ഇതിന് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അവിടെ ബട്ടർ കിട്ടാനായിട്ടാണ് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തത്. അത് വെളിച്ചെണ്ണ നല്ലപോലെ ഇതിൽ മിക്സ് ചെയ്ത് പുരട്ടിയിട്ട് വേണം ചിക്കനിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് പുരട്ടാനായിട്ട്.
ചിക്കൻ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചിക്കൻ നല്ലപോലെ നമ്മൾ മീൻ വരയുന്ന പോലെ വരഞ്ഞിട്ട് വേണം ഈ മാരിനേറ്റ് ചെയ്യുന്നത് പുരട്ടാൻ. അതേപോലെ ചിക്കൻ ഞാൻ 2 പീസാക്കി മാറ്റിയിരുന്നു. ഒന്ന് അതിന് നടുകെ മുറിച്ചാണ് എടുത്തേക്കുന്നത്. ബ്രസ്റ്റ് വിങ്സ് ആയിട്ടുള്ളൊരു ഭാഗവും തൈസ് വേറൊരു ഭാഗവും. ഇതിനകത്തേക്ക് നല്ലപോലെ മസാല ആണല്ലോ ഈ വരഞ്ഞേക്കുന്നല്ലോ, നമ്മൾ മീൻ വരഞ്ഞേക്കുന്ന പോലെ ആ വരഞ്ഞേക്കുന്നതിനകത്തോട്ടെല്ലാം മസാല തേച്ച് പിടിപ്പിക്കണം. എന്നാലേ ഈ ചിക്കനകത്തേക്ക് ഈ മസാല ഇറങ്ങണം. ഹോൾ ചിക്കനായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ മസാല ഇറങ്ങണമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഇതിന് ലാസ്റ്റായിട്ട് ഒരു നാരങ്ങയും കൂടെ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കണം. അത് ഒഴിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂറോടെ നമുക്ക് ഇത് മാരിനേഷൻ പിടിക്കാനായിട്ട് വെക്കാം. ഇത് ഗ്രില്ല് ചെയ്ത് തുടങ്ങാം. അതിൻ്റെ മസാല നിങ്ങൾ കണ്ടായിരുന്നല്ലോ, മാരിനേറ്റിംഗ് കണ്ടായിരുന്നല്ലോ. കണ്ടോ കൊച്ചു കള്ളൻ, നല്ല മസിലാ. നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു 30 മിനിറ്റ്സോളം എടുക്കും വൺ സൈഡ് കുക്കായി വരാനായിട്ട്. എന്നിട്ട് തന്നെ തിരിച്ചും മറിച്ച് നമുക്ക് അതിനെ ഇട്ടിട്ട് വേണം ഓയിൽ ഇറക്കി ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിന് ടൈം ലാപ്സ് കാണാമല്ലോ. ഇത് കണ്ട മസിലുള്ള കോഴിയാണല്ലോ. ഇത് ബൈസെപ്സ് ഉണ്ടോ? എത്ര എണ്ണ നോക്കാം? 1 2 3 4 5 6 7 8 പാക്ക്. ഇത് നാടൻ കോഴി തന്നെ, നാടൻ കോഴി തന്നെ. ഇത് ബോയിലർ ഇത്രയും പാക്ക് കിട്ടും. ജൂൺ 1 എന്റെ ബർത്ത്ഡേ ആണ്. ജൂൺ 1 മുന്നേ എനിക്ക് 6 പാക്ക് വന്നിരിക്കും. ഇട്ടോ നിക്ക, ഇന്ന് ഇട്ടോ ഇടും ഇടും ഇടും. 1-ാം തീയതി വന്നില്ലെങ്കിൽ 2-ാം തീയതി ക്ലീൻ ചെയ്യും. 1-ാം തീയതി വന്നില്ലെങ്കിൽ എന്റെ പാതി തല, പാതി മീശ, പാതി താഴെ അത്ര മുടി. യെസ് ഓഫ് കോഴ്സ്. 1 മാസം ഞാൻ നടക്കും. ഇവിടുന്ന് വണ്ടി പിടിച്ചിട്ട് അവിടെ പോയി ഞങ്ങൾ തന്നെ അടിച്ചെടുക്കും. 6 മാസം കഴിച്ച് 6 മാസം എണ്ണി വെച്ചോ നിങ്ങൾ ഞാൻ വരുത്തിയിരിക്കും. എന്താ പഠിക്കാനോ? എന്റെ കയ്യിലുണ്ടെങ്കിൽ നമ്മള് അമ്മയുടെ പുതിയ ട്രിമ്മറിന്റെ ആദ്യമായിട്ട് കോഴിയിൽ ഇത്ര 10-18 പാക്ക് കാണുന്നത് കേട്ടോ. ഓ ശാന്തി ശാന്തി ഓ ശാന്തി എന്നുയിരൈ ഉയിരൈ നീ சென்றாய் சென்ற என்னை தாண்டி இனி நீதான் കുമ്മിടിയാണോ? അവിടെ കാണും, ഇവിടെ കാണും, എല്ലായിടത്തും കാണും. ബ്രോ ഇതെന്ത് ബ്രോ ഇതെന്ത് ഉണ്ടാക്കണേ? ആരടിച്ചു മാറ്റി? നോർമൽ ഗ്രില്ലാണോ അതോ വേറെ എന്തെങ്കിലും? സ്പെഷ്യൽ മസാലയാണ്. ആ മസാലയാണ് മാരിനേറ്റ്. ബ്രോയുടെ റെസിപ്പിയാണോ? ബ്രോക്ക് മാത്രമുള്ളതാണോ അതോ? അതെ, ഈ റെസിപ്പി വരാൻ കിട്ടില്ല. ഉറപ്പാണ്? ഉറപ്പാണ്, ഉറപ്പാണ്. ഉറപ്പാണ്. എന്തായാലും കഴിച്ചിട്ട് നമ്മൾ പറയാം എങ്ങനെയുണ്ട്, അടിപൊളി കാണാം, പൊളിയാണോ? കുമ്മനടിച്ച് കഴിക്കാതാരും കേട്ടോ. ഗ്രില്ലിൽ എടുത്തില്ല, അതിന് മുമ്പ് കഴിച്ചു ചേർക്കുന്നത് കഴിച്ചത്. ഇനി ഞാൻ എന്തൊന്നും ഗ്രില്ല് ചെയ്യടാ? ഇനി ഇതെന്താ ഗ്രില്ല് ചെയ്യാൻ? ഇതിനൊന്നും ചെയ്യാനല്ലോ. ഇവിടെ ഗ്രില്ലൊന്നും കഴിഞ്ഞില്ല. ഇവന്മാർ ഇപ്പഴേ അതൊക്കെ റാഞ്ചുമാണ് എല്ലാം കൂടെ ഇരുന്ന്. എനിക്ക് അല്ലെങ്കിൽ ഞാനും കൂടി സൂപ്പർ ആയതുകൊണ്ട് അഭിപ്രായം പറയാണ്ടിരുന്ന് തിന്നോണ്ടിരിക്കണം. അഭിപ്രായം പറഞ്ഞാൽ തിരിഞ്ഞാ പിന്നെ സാധനം കാണൂല. ഇവിടെ സുജിത്തേട്ടൻ പൊളി. അതാ കയ്യിരിക്കുക തന്നെയാണ്. എങ്ങനെയുണ്ടാ? ഒരു നരഭോജിയെ പോലെ തോന്നുന്നു എനിക്ക്. കൈ പൊള്ളൂടാ. ഓ
എടാ ഒരു ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് പുല്ല് അന്യായ ചൂട് ഇപ്പഴത്തെ കയ്യിൽ എന്തോ ഇരിക്കുന്നു. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ എന്ത് കൊണ്ടുവന്നാലും കൊള്ളത്തിന് സൈക്കിളൊക്കെ പറയും ഇതെന്ത് ചാത്രാണ്. നല്ല ടേസ്റ്റ് സോഫ്റ്റ് അല്ലേ? സോഫ്റ്റാണ്. ഞാനും നല്ല അതിനാണ് വെയിറ്റ് ചെയ്ത് എല്ലുകൂട്ടാറാ പോയത് ആ നീയാ ഈ ആയുധങ്ങളൊക്കെ നേരത്തെ ഇതൊക്കെ പണിയാനുള്ള രാജാവ് ഇപ്പാണ് ഇതിന്റെ യൂസേജ് മനസ്സിലായത്. ഇത് തിരിച്ചിടാൻ വേണ്ടിയുള്ള ഇവിടെ രതീഷേട്ടന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഓടിയത് നീയാണോ? ഐസ്ക്രീമും നിക്കിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. നിക്ക് 100K അടിച്ചതിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിരുന്നു ഇന്നിവിടെ. അതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങളിവിടെ ബാർബിക്യൂ ഉണ്ടായിരുന്നു, ഫുഡ് ഇവിടെ കഴിച്ചു. ഒരു രക്ഷയില്ലാത്ത ഗ്രില്ലിംഗ് ആയിരുന്നു, ഒരു രക്ഷയില്ല. കാർത്തികിന്റെ എന്താ പറഞ്ഞ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ അല്ലണ്ടാ, ഇത് കുറെ നാളായിട്ടുള്ള ചലഞ്ച് ആയിരുന്നു. അത് നിങ്ങൾ കണ്ടു. അപ്പൊ അങ്ങനെ ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ചലിക്കുകയാണ്. ഇന്ന് തന്നെ പോണോ? ഇന്ന് തന്നെ പോണം. ഒത്തിരി പണിയുണ്ട്. അതുകൊണ്ടാ ഞാൻ വരുന്നുണ്ട് നിന്റെ ചാത്ത സേവ 3-ന്. 11 മണി കഴിഞ്ഞു. ഇനി നൈറ്റിൽ നമ്മൾ ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോകണം. യാത്രയില്ല. ഡ്രൈവ് സേഫ്. താല്പര്യമില്ല തിരിച്ച് രാത്രി ഇല്ല, ഇപ്പൊ ഇന്ന് വിട്ടാലേ അങ്ങ് കുറെ പരിപാടി ഉണ്ട് നാളെ. അതുകൊണ്ടാ. താങ്ക് യു ബ്രോ. അയ്യോ, ഇനി അടുത്ത 100K സുജിത്തേട്ടന്റെ ചെലവാണ്. എന്റെ അമ്മേര് ഞാനൊരു വരവുണ്ട് ഇവിടെ ആലപ്പുഴ പറിച്ചെടുത്ത് നടത്തുകൊണ്ട് അങ്ങോട്ടൊരു വരവുണ്ട്. അതെല്ലാരും ഉണ്ട്. ഓൾറെഡി സബ്സ്ക്രൈബേഴ്സ് എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 100K ഉണ്ട്. അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ പറഞ്ഞിരിക്കുകയാണ്. അതൊരു വേറെ ലെവലാക്കണം. അത് വേറെ ലെവലാക്കാം. ഫുഡിന്റെ കൊണ്ട് അല്ലേ പല പല ഡിഷുകൾ. അപ്പം ഇത്രയും പറഞ്ഞോണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം. അപ്പൊ അടുത്ത എപ്പിസോഡില് ഇതുപോലെ ഒരു കിടുക്കൻ വീഡിയോ വരുന്ന വരെ ടേസ്റ്റ് ക്രൂസർ സൈനിങ് ഓഫ്. This is the future.